ഹലോ ഓൾ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് ദുബായിലുള്ള ലാസ്റ്റ് എക്സിറ്റ് ആണ്. ഇവിടെ 2015 റിലീസായ മാഡ് മാക്സ് ഫ്യൂറി റോഡ് എന്ന ഇംഗ്ലീഷ് ഫിലിമിൻ്റെ തീം വെച്ചിട്ടാണ് ഇവിടെ ഈ പാർക്ക് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാവരും കാണാം. ഈ കാണുന്ന കണ്ടില്ല ഗൈസ്, ഇതാണ് ഇവിടുത്തെ മെയിൻ റെസ്റ്റ് ഹൗസ്. ഇത് ക്രമീകരിച്ചിട്ടുള്ളത് ഒരു ട്രക്ക്, അതായത് ട്രക്ക് തിരിച്ചിട്ടേക്കണ പോലെ മറിഞ്ഞിരിക്കുന്ന പോലെയാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. കണ്ടില്ല, എൻ്റെ ട്രക്കിൻ്റെ ക്യാബിനാണ് അവൾ. പിന്നെ കണ്ടില്ല ഗൈസ്, ഒരു കാർ ഇവിടെ പുല്ലേറി കിടക്കണാണ്. അതിൻ്റെ മുകളിൽ ഓന്തിരിക്കുന്നുണ്ട്. ഓന്തെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഓന്താണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഉള്ളത് ഇങ്ങനെ ആളുകൾക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പാണുള്ളത്. അതും അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, ഡ്രമ്മെല്ലാം വെച്ച് ഒരു പ്രത്യേകതരം ആർക്കിടെക്ചറിലാണ് ഇവിടെ സംഭവങ്ങൾക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ വലിയ വലിയ ട്രക്കുകൾ, പിന്നെ അതെല്ലാം അതിൻ്റെ ആ ഒരു തീം എടുത്തിരിക്കുന്നത് തന്നെ ഈ ഇംഗ്ലീഷ് ഫിലിമിൻ്റെ മാഡ് മാക്സ് ഫ്യൂറി റോഡിൻ്റെ ആ ഒരു തീം തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. Exit making Jebel Ali great again. ഇവിടെ ഔട്ട്ഡോർ സ്പീക്കർ ബോസേൻ്റെ അടിപൊളി സ്പീക്കറൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ സോങ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാറുകൾ കാണാം. ഈ മാഡ് മാക്സ് ഫ്യൂറി റോഡ് തീമായിട്ടുള്ള കാറുകളെല്ലാം അവിടെ ഫ്രണ്ടിലിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ കാണാനെല്ലാം ഫുഡ് ട്രക്കുകളാണ് കേട്ടോ. അവിടെ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും ഫുഡ് കോഫി ഇതൊക്കെ കഴിക്കാൻ ആളുകളെ തിരക്കായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ലാസ്റ്റ് എക്സിറ്റ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യണം. പോകാത്തവർ ഇവിടെ പോയി കാണണം, നല്ല സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.